ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിന്ന് സിമ്പിൾ ലഞ്ച് റെസിപ്പി ആയിട്ടാണ് വന്നത്. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെണ്ടയ്ക്കയും പാവയ്ക്കയും എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം കുറച്ച് തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി ഉടഞ്ഞു വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കും. നന്നായി വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് പുളിവെള്ളമിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക. കുറച്ച് പുളിവെള്ളവും ചേർത്ത് നന്നായി ഇളക്കി അതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. നമ്മുടെ പാവയ്ക്ക നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ പാവയ്ക്ക വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഈ കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ഇട്ട് നന്നായി മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിലേക്ക് സൈഡ് ഡിഷായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മുടെ ചിക്കൻ നന്നായി പുരട്ടിയെടുത്തിട്ടുണ്ട്. അതിനായി ഒരു ഫാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് ചിക്കൻ ഓരോന്നായി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു വശം നന്നായി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ച കറിയാണ് ഉണ്ടാക്കിയത്. അവിടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പികളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.